ഒരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. അതായത് हाँ अच्छा ये देखो. हाँ अरे ये तो हर जगह दिखेगा इधर तो. ये इसका बगीचा भी होगा. हाँ बगीचा भी है और हर कच्चा हेलो कच्चा साफ कर दिखाना है. ये इसको कच्चे को तो कवर उठाना पड़ता है. അതാണ് സൂര്യകാന്തി അല്ലേ? സൂര്യകാന്തിയുടെ ചെടി. ബിലാൽ ഭായ് നമ്മളെ ഇവിടെ പേൽഗാമിലത്തെ മാർക്കറ്റ് ഒന്ന് ചുറ്റിക്കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നമുക്ക് മാർക്കറ്റിലെല്ലാം ഒന്ന് പോയി നോക്കാം. उसमें हाँ उसमें नहीं जा सकता है. वो ये गाँव नमाज का है हमारा गाँव में. हाँ हाँ उसमें नमाज हम अदा करते हैं. उसमें नहीं जा सकते. उसमें नमाज पढ़ते हैं. अच्छा अच्छा. ये क्या ये वाली जगह ये तो रिसोर्ट है. वो तो होटल. ഇത് കുതിരയല്ല അല്ലേ? यार तो नहीं लगते हैं ना घोड़े से. नहीं कल एक पॉइंट घोड़े पर भेजेगा ना. अच्छा. वहाँ भी 2-4 घंटा लगेगा. നിങ്ങളെ തിരുവനന്തപുരത്തല്ലേ വീട്? ആ പേരൊന്ന് പറഞ്ഞു. സഫർ. ഓക്കെ. ആ ആ കിംസിൽ വർക്ക് ചെയ്യുന്നു. സന്തോഷം. ആ ആ ഈ ചേട്ടനെ കണ്ടു. ഇവര് ടൂറിന് വന്നേന്നല്ലേ? ശ്രീനഗർ വഴി ഫ്ലൈറ്റിന് വന്നിട്ട് ഇങ്ങോട്ട് വന്നു. ആ ഇങ്ങോട്ട് വന്നു. ഓക്കെ. നമുക്ക് എപ്പോഴും തിരുവനന്തപുരത്ത് നിന്നെല്ലാം കാണാക്കി. ആയിക്കോട്ടെ. ഓക്കെ. ഒന്ന് കമന്റ് ഒക്കെ ചെയ്താൽ എന്നാൽ നമുക്ക് ആളെ മനസ്സിലാവുമല്ലോ. ഓക്കെ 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 ഓക്കെ. अच्छा फिर वो कांटा देते हैं इधर से. हाँ और एक घंटे में होता है. मिल जाता है. हाँ मिल जाता है. എന്നാണ് മീൻ പിടിക്കാൻ പറ്റുക? വലിയ മീനെല്ലാം കിട്ടുക? വന്നത് കാസർഗോഡ് നിന്നല്ലേ? എന്നാ പേര്? അബ്ദുൾ റാഷിദ്. ഓക്കെ. നിങ്ങളുടെ പേര്? അത്തീഖ്. ആ എല്ലാവരും കാസർഗോഡ് നിന്നാണ്. ആ നിങ്ങൾ കാസർഗോഡ് നിന്ന് നേരെ കാശ്മീരിലേക്ക് തന്നെ ട്രിപ്പ് ആക്കിയതാണ് അല്ലേ? ഗോവ. ആ ഗുജറാത്ത്. ആ ആ എല്ലായിടത്തും സ്റ്റേ ആക്കിയിട്ട് വന്നത്. ആ ആ സുഖമാണ്. ആ ഫാമിലി ആയിട്ടുണ്ട്. എന്നാ പേര് പറഞ്ഞു? സിയാദ്. പേര് സൈഫു. ഓക്കെ ഓക്കെ. നിങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? റഷീദ് കാസർഗോഡ്. ഓക്കെ. വേറെ? ആ എത്ര ആളെ വന്ന്? നിങ്ങൾ 5 പേര് വന്നു. ആന്റി ഡ്രഗ്സ് മെസ്സേജ് ആയിട്ടാണ് വന്നത്. ഓക്കെ ഓക്കെ. ബിലാൽ ഭായിനെ പരിചയപ്പെട്ടില്ലേ? ഓക്കെ. നിങ്ങളെ അങ്ങോട്ട് പോകുമ്പേ കണ്ടിന്. ഇപ്പൊ അല്ല, രാവിലെ കണ്ടിരുന്നു നിങ്ങളെ. ആ നിങ്ങളെ ആ ആ അതെ അതെ. രാവിലെ കണ്ടിട്ട് നിങ്ങളെ കൈ കാണിച്ച് നിർത്തണം എന്ന് വിചാരിച്ചു. പിന്നെ കണ്ടിട്ടില്ല. പിന്നെ തിരിച്ചു വരുമ്പോ കണ്ടു. ആ കൊറേ ആൾക്കാരുണ്ടായിരുന്നു. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ക്രോ മീഡിയ എന്ന് പറഞ്ഞിട്ട്. ക്രോ മീഡിയ CROW. നമ്മ ഈ കാശ്മീർ ട്രിപ്പിന്റെ വീഡിയോ ഇടാൻ തുടങ്ങുന്നു അത്ര. ആ ആ നമ്മ ഇത്രയും ലോങ് ട്രിപ്പായിട്ട് കുറെ ആൾക്കാർ ഇറങ്ങി നല്ല രസം ഉണ്ടാവുമല്ലോ, നല്ല ആരായിട്ടുണ്ടാവും. ആ പോകുമ്പം കവർ ചെയ്യും അല്ലേ? ആ 1 month പ്ലാനാണ്. ഓക്കെ.
നമ്മൾ കാസർഗോഡിലെ കുറേ സുഹൃത്തുക്കളെ പരിചയപ്പെട്ടിന്. പെട്ടെന്ന് ഇവരെ വണ്ടി കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ്. ഇവർ കാസർഗോഡ് നിന്ന് ആൻറ്റി ഡ്രഗ്സിൻ്റെ സന്ദേശമായിട്ട് വന്നതാണ്. അത് അവർ എല്ലാവിധ ആശംസകളും നേരുന്നു അവരുടെ യാത്രയ്ക്ക്. ഓക്കെ, നമ്മളിപ്പം ബിലാൽ ഭായിയുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെയാണ് താമസിക്കുന്നത്. ബിലാൽ ഭായ് കച്ചവടത്തിനൊക്കെ വരലുണ്ടല്ലേ നിങ്ങളെ ആടെ മധ്യപ്രദേശിൽ? ആ, അങ്ങനെയാണല്ലേ പരിചയം. ആ, അന്നേരം അവിടെ തുടങ്ങും അല്ലേ ബിസിനസ്? ഓക്കെ, ഇപ്പം ഓ അത് ശരി. ബിലാൽ ഭായിക്ക് അവിടെ ഫ്ലാറ്റ് ഉണ്ടല്ലേ ഇൻഡോറിൽ? ബിലാൽ ഭായിയുടെ കാറിൽ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് അങ്ങോട്ട് പോയെന്നല്ലേ? എവിടെയാണ് ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് ഇവര്? ഈ ബേൽഗാമിൽ തന്നെയാണോ ഇവരെ വീടും? അത് ശരി. ആ ആ अभी नीचे और बहुत होटल आएगा। हाँ हाँ हाँ, कम से कम 1200-1300 होटल नीचे है। पिकनिक स्पॉट होगा ना नीचे। हाँ, पूरा पूरा बहुत स्पॉट देखने का है। ഇപ്പൊ എടാ ഇവര് വീട്ടിലെത്തിയല്ലേ? हाँ, ये तो फिर रूम में एडजस्ट करेंगे। कोई बात नहीं, ज़्यादा परेशान मत होना हमारे नहीं, ये तो हमें जगह छोटी सी चीजें रखो फिर ये रूम में रखेगा ना। നമ്മൾ ബിലാൽ ഭായിയുടെ വീട്ടിലെത്തിയതും അവിടെ നിന്ന് ചായയും നല്ല പലഹാരങ്ങളും കഴിച്ചു. വളരെ നല്ല പലഹാരങ്ങളാണ് ചായയുടെ കൂടെ ഉണ്ടായിരുന്നത്. ബിലാൽ ഭായിയുടെ ഫാമിലിയാണിത് മൊത്തം. ബിലാൽ ഭായിയുടെ ഫാമിലി, ബിലാൽ ഭായിയുടെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, മരുമക്കൾ ഇവരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞാടും നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ് കഴിച്ചത്. നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു. എല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ചു. ബിലാൽ ഭായിയും ഒന്നിച്ചുകൂടി ഭക്ഷണം കഴിക്കാൻ. അവരെല്ലാവരും ഫാമിലി മെമ്പേഴ്സും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഞാൻ ചിക്കൻ കറിയും മട്ടൻ കറിയും കഴിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണം. ബിലാൽ ഭായിയുടെ ഫാമിലി ഒരു കൂട്ടുകുടുംബമായി താമസിക്കുന്ന ഫാമിലിയാണ്. തൊട്ടടുത്തു തന്നെയാണ് അവരുടെ എല്ലാ ബന്ധുക്കളും താമസിക്കുന്നത്. അല്ലേ? അല്ല, ബിലാൽ ഭായിയുടെ ആപ്പിൾ തോട്ടത്തിന്റെ നടുക്കയില്ല നമ്മൾ. ഇഷ്ടം പോലെ ആപ്പിൾ ഉണ്ട് അവിടെ ഇവിടെ ആയിട്ട്. കുറെ ആപ്പിൾ ഉണ്ട്, കുറെ എല്ലാം പറിച്ചു അല്ലേ? ഓ, ആപ്പിൾ हाँ ले रहा हूँ मम्मी, सारी फोटो वीडियो सब ले रहा हूँ। लाल लाल उतर गया ना, ये भी अलग अलग स्टेज में उतरता है। अलग अलग एक ही बार नहीं उतरता है। बहुत ज्यादा दिख रहा है ना ये। क्या देखो इसमें ज्यादा। ഇതിന്റെ വില എങ്ങനെയാന്ന് ഈ വലിപ്പത്തിനനുസരിച്ചിട്ടാ? नहीं, इसका तो कम उतरा होगा। अच्छा, इसलिए पकड़ो आपको खाने के लिए उतारेगा ना ये नीचे जो गिरा हुआ ये भी तो अच्छा ही है ना। वो भी अच्छा है, वो तो इनके हम तो ताज़ा ही उतारेगा। ഇതിന്റെ വീഡിയോ പിടിക്കുക. എന്താ? ആ, പിടിക്കുന്നുണ്ട്. അപ്പുറത്തുനിന്ന് എടുക്കാം. ബിലാൽ ഭായിയെ ഇത് എടുക്കുന്നു. ബിലാൽ ഭായ് ഇപ്പം ആപ്പിൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും പറിക്കാം. बहुत अच्छा टेस्ट। इसमें पूरा रस है। हाँ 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 हाँ। बस बस बिलाल भैया बहुत है। इधर इधर
इसमें से एक छोड़ते वक्त एक वीडियो लगा ले। मैं बहुत बढ़िया बताऊंगा आपको। छोड़ दो न्यू का ഇത് എങ്ങനെ ഞേറ്റി പോകണ്ട ഇത് കളറിന്റെ ഞാനിപ്പോ ഒരു ആപ്പിളിന്റെ ട്രീയുടെ മേലെ തന്നെ കടിച്ചു തിന്നാൻ പോയത്. എന്റെ ആഗ്രഹം എല്ലാം ഇവിടെ സഫലമാവുന്നുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി. അതെന്നെ പൊട്ടിച്ചോയൻ. പൊട്ടിച്ചിട്ടാ? ആ പൊട്ടിച്ചിട്ട് അതിന്റെ മേലെ നിന്ന് അങ്ങനെ തിന്ന. ഓ ആദ്യമായിട്ടായിരിക്കൂലേ ആപ്പിൾ ചെടിയുടെ മേലെ തന്നെ ആപ്പിൾ തിന്നു. ഓക്കെ ആപ്പിൾ തിന്ന് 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 മതിയായി. ഞാൻ ഏകദേശം ഒരു 32 ആപ്പിൾ തിന്നു. ആ ആ നാളെ രാവിലെ ശ്രീനഗർ, ആ നാളെയും മറ്റന്നാളും 2 ദിവസം ശ്രീനഗർ, ആ 7, 8 അല്ലേ? 9-ാം തീയതി ഗുൽമർഗ, 9-ാം തീയതി നമ്മുടെ ഫൈനൽ ടൂർ ആവും. ഇന്ന് പേൽഗാമിൽ ഇവര് വരുന്നവർ പേൽഗാമിൽ കുറച്ച് കറങ്ങും. നമ്മളെ നാട്ടിലുള്ള സംസ്കാരമാണ്. ഓക്കെ ബിലാൽ ഭായിയുടെ വലിയൊരു ഏക്കർ കണക്കിനുള്ള അക്രൂട്ടും ആപ്പിളും എല്ലാം ഒന്നാകെ കൃഷി ചെയ്യുന്ന വലിയൊരു തോട്ടത്തിലേക്കാണ് ഇനി നമ്മൾ യാത്ര പോകുന്നത്. ഇത്ര വരെ വണ്ടി പോലും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്നു പോകണം. ഒരു ആപ്പിളിന്റെയും അക്രൂട്ടിന്റെയും തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആ ഓ അത് ശരി. ആ ആ ये पाइपलाइन पानी का है, ये लगाना है। अच्छा, ताकि सुपर से पानी आ जाएगा। हाँ हाँ हाँ. ഇവർക്ക് വേണ്ട കൃഷി ആവശ്യത്തിന് വേണ്ട വെള്ളം എല്ലാം ഇവിടുന്ന് എടുക്കുന്നത് അല്ലേ? അതെ. നമ്മളിങ്ങനെ വരിയായിട്ട് നടന്നു പോവുകയാണ്. ഇനി കണ്ടോ വെള്ളം ഭയങ്കര കൂള് തന്നെ, ഭയങ്കര കൂള്. മൊബൈലെല്ലാം വീണ് കഴിഞ്ഞാൽ പോക്കന്നെ കാര്യം. അത് ശരി. ഓ നമ്മ ബിലാൽ ഭായിയുടെ വലിയൊരു ആപ്പിൾ തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഫുൾ ചീവീടിന്റെ ഒച്ചയാണ് ഈ ആപ്പിൾ തോട്ടത്തിൽ മൊത്തം. വേറെ വെറൈറ്റി അല്ലേ ആപ്പിൾ? बहुत बड़ा बगीचा है। हाँ ये बोला है बहुत बड़ा बगीचे में गए। वो लोग भी आया क्या ये वाला बगीचे में? वो तो सब जगह है। हाँ अभी तो बताया। നടന്നോ പേടിയുണ്ടോ ഒറ്റക്ക് നടക്കാൻ? അയ്യോ
ये देखो कितना गिरा यार। ये ऐसे ग्रीन होता है? नहीं ये तो गिर जाएगा, ये टाइम ग्रीन एप्पल गिर गया नहीं। ये तो कच्चा है। ഏ ഗ്രീൻ ആപ്പിളാ. ഓ എത്ര ആപ്പിള്, നിറച്ചു ആപ്പിള് കേട്ടാ. എന്റെ അമ്മോ എത്ര ആപ്പിള് ഇവിടെ നിലത്ത് വീണിട്ട് ഇങ്ങനെ നിക്കുന്നത്. ലൈറ്റ് ഇല്ല തോട്ടത്തിന്റെ ഉള്ളിൽ. ആ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. इसका टेस्ट अलग है। ये कौन सा वाला? ये एक्सपोर्ट इंपोर्ट जाता है। अच्छा ये पूरा इससे ये वही है, ये पूरा एक्सपोर्ट इंपोर्ट जाता है ये वाला। ये सबसे टेस्टी होता है इसका 1 महीने के बाद में टेस्ट। वो एकदम रेड वाला ये रेड हो जाता ना। कहाँ काटता है नहीं क्या है ना। चलो चलेगा ना। ഓ टेस्ट आप ओके टेस्ट देखो। और रस देखो, रस कितना है। देखो रस कितना निकलता है। ഇത് വലിയൊരു ആപ്പിൾ തോട്ടമാണ്. ഏകദേശം कितना एकड़ होगा ये? 25 एकड़ 20-25 एकड़ के आसपास 25 ഏക്കർ. 25 ഏക്കർ ഉള്ള ഒരു ആപ്പിൾ തോട്ടമാണ്. ആപ്പിൾ തോട്ടം. നമ്മുടെ ബിലാൽ ഭായിന്റെ തോട്ടമാണ്. ആള് നമ്മൾ ഇത് കാണിക്കാൻ കൊണ്ടുവന്ന അവിടെ ഇഷ്ടംപോലെ ആ വീടൊന്നും കാണാൻ പറ്റാത്ത ഒത്തിരി ദൂരത്തേക്ക് ആപ്പിൾ ഉണ്ട്. ആപ്പിളുണ്ട്. 25 ഏക്കർ എന്ന് പറഞ്ഞാൽ വലിയൊരു തോട്ടമായി. എത്ര? 25 ഏക്കർ. 25 ഏക്കർ. അത്രയുണ്ടല്ലേ. 25 ഏക്കറിലെ ഒരു ആപ്പിൾ തോട്ടത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബിലാൽ ഭായിയുടെ സ്വന്തം തോട്ടാണ് ഇത്. ഇവിടെ മുഴുവൻ എല്ലാ ആപ്പിളും കായ്ച്ചിരിക്കുകയാണ്. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആപ്പിൾ. എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ആപ്പിളാണ് നമ്മൾ ഇപ്പോ ഇവിടെ നിന്ന് കഴിക്കുന്നത്. ഇപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം അങ്ങനെയുണ്ട്. ഇത് നമുക്ക് ഇന്ത്യയിൽ കിട്ടാത്ത സാധനമാണ്. चल आगे चल. ഞാനും ആര്യനും ഉണ്ടല്ലോ ഈ ആപ്പിൾ തോട്ടത്തിൽ ഇനി മുതൽ സെക്യൂരിറ്റി ആയി വന്നാലോ എന്ന് വിചാരിക്കുന്നത്. ഇതാണ് ഗ്രീൻ ആപ്പിൾ കേട്ടോ. അത് 2 ടൈപ്പ് ഉണ്ട് ബഡ്ഡിങ്. അതാ ഒന്നിൽ തന്നെ 2 ഉണ്ട്. ചുവപ്പും ഉണ്ട് പച്ചയും ഉണ്ട്. പച്ച ആപ്പിൾ അല്ലേ. ഇതാണ് ഗ്രീൻ ആപ്പിള്. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇവര് വീട്ടിലില്ല ഇതേ തിന്നു. ഒരു ഗ്രീൻ ആപ്പിൾ നോക്കട്ടെ. അത് അതിൽ നിന്ന് എടുത്താൽ മതി, അപ്പുറത്തേൽ നിന്ന്. അതാ ഒരു ഗ്രീൻ ആപ്പിളും തിന്നാലേ. തോർത്തൊന്നും വേണ്ട. ഇത് ഭയങ്കര പുളിയാണ്. എത്ര പൈസ? ഏറ്റവും വില കൂടിയ ആപ്പിൾ ആണ്. കാശ്മീരില് 400-500 രൂപ കിലോക്കുള്ള ആപ്പിൾ ആയത്. ഓ അത് ശരി. അത്രയും ക്വാളിറ്റി ഹൈ ഫുൾ എ ക്ലാസ്. रस भी है उसका. इधर सीधा दूध जैसे निकलेगा. मैंने पारा काटते ही मिलने भी नहीं वाला. हो रहा है. ये तो हमने कभी नहीं खाया. भयंकर मधुरम. ये बच्चे सब खाते हैं, गलती से इधर इसमें दो रहते हैं. अच्छा वाला थोड़ी लगता है इसमें तो. ये ഓ ഇത് വേറൊരു ടൈപ്പ്. നോക്കേ ये खराब है. അല്ല അല്ല अरे ഇത് खराब है. അത് വീണിട്ട് പൊട്ടിയാണ്. ഓ ഏതാണ് വീണതെന്ന് തിരിയാതെ. ഇതാ ഇതുപിടി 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 ഇതുപിടി. ये तो बढ़ ही गया.
ആപ്പിളിന്റെ മരം तो सड़ गए सड़ गया नहीं, हैं? ये पक गए, इसके कारण से ये ज्यादा ഇതായത് കൂടി अच्छा ये अलग है देखो इसके अंदर ഇത് ആപ്പിളല്ലപ്പ ഇത് അന്നെയാ हाँ ഇത് പിടി വേറെ ടൈപ്പിലത്തെ എന്റെ അടുത്ത് जंदा एप्पल ये आड़ू नहीं समझते आप? ആ ഓ ഹേ ആട് വാടു ആ ഇതില്ലേ നമ്മുടെ നാട് കിട്ടുന്ന ചുവന്ന സാധനം अच्छा है ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ എന്റെ കയ്യിലില്ല ഇതിപ്പോ 3 अलग अलग करके ഉദർ അക്രോട്ട് ആണ് अखरोट भी है, अखरोट भी है, पूरा आगे तक। അച്ഛാ അച്ഛാ താഴെല്ലാം അക്രൂട്ട് അല്ലേ അക്രോട്ടും ഇവിടെ ഞാൻ പറയാം ആ ഇവിടുന്ന് അങ്ങോട്ട് ഒരു വലിയൊരു തോട്ടം ആ അക്രോട്ടിന്റെ ആ വാൾനട്ട് വാൾനട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആപ്പിളിന്റെ ഒരു തോട്ടമാണ് ആ പിന്നെ ആപ്പിളിന്റെ തോട്ടം മൊത്തം ഒരു 25 ഏക്കർ സ്ഥലമുണ്ട് ആ ആ ആ ഇതിൽ വെറൈറ്റി ഗ്രീൻ ആപ്പിൾ ഇത് ഗ്രീൻ ആപ്പിളാണ് ആ ആ അത്തിപ്പഴം ഗ്രീൻ ആപ്പിൾ വൈറ്റ് ആപ്പിൾ ഗ്രീൻ ആപ്പിള് ബാക്കിയുള്ള ആപ്പിള് പറഞ്ഞ എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് എക്സ്പോർട്ട് ക്വാളിറ്റി നമുക്കിവിടെ ഇന്ത്യ കിട്ടൂല ഈ സാധനം ഇതെല്ലാം പുറത്തേക്ക് കയറ്റി അയക്കുന്നതാണ് ആ ആ ഇതെല്ലാം നമ്മൾ ബിലാൽ ഭായിന്റെയാണ് ആ ആ ബിലാൽ ഭായിന്റെ തോട്ടം ഇത് മൊത്തം ആ ആ ആ मजा आ गया आज जिंदगी में नहीं देखा इतना एप्पल है